ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊന്ന് ഫുഡ് അടിക്കാൻ വന്നത് എവിടെയെന്ന് വെച്ചാൽ അട്ടക്കുളങ്ങരയിലെ രാമചന്ദ്രയിലെ അക്ഷയ ഫുഡ് കോർട്ടിലാണ്. ഫസ്റ്റ് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു, പിന്നെ ഒരു ലൈം ജ്യൂസ്, പിന്നെ 2 പ്ലെയിൻ ദോശ, പിന്നെ ഒരു ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ട് കിട്ടാൻ ഇത്തിരി ലേറ്റായി. പക്ഷേ അവർ ലൈവായിട്ട് ഉണ്ടാക്കിയാണ് തന്നത്. നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ദോശ കഴിച്ചു. നല്ലൊരു ദോശയാണ്, 25 റുപ്പീസിന്. നമ്മുടെ സാമ്പാറിന് മാത്രമേ ഇത്തിരി ഉപ്പ് കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലൈം ജ്യൂസും നല്ലൊരു ലൈം ജ്യൂസായിരുന്നു, അതിന് 20 രൂപയാണ് വന്നത്. ഈ ഫ്രഞ്ച് ഫ്രൈസ് നല്ല ടേസ്റ്റുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്, 40 രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസിന് നമ്മൾ കുറേ കെച്ചപ്പൊക്കെ വാങ്ങി ഒഴിച്ചാണ് കഴിച്ചത്. പക്ഷേ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ടേസ്റ്റ് ടേസ്റ്റായിരുന്നു. പിന്നെ ബാക്കി 10 രൂപ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചൊരു പോപ്കോൺ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.